നമസ്കാരം, എൻ്റെ പേര് അലൈന ജാസ്മിൻ സെയ്ഫ്. ഞാൻ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലാണ് പഠിക്കുന്നത്. ഇപ്പോൾ സെക്കൻഡ് ഇയർ ബി എ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ സ്റ്റുഡൻ്റ് ആണ്. അപ്പോൾ ആദ്യം തന്നെ ജലസമൃദ്ധി എന്ന് പറയുന്നൊരു മഹത് പദ്ധതിയുടെ സക്സസ് സ്റ്റോറി പറയാൻ എനിക്കൊരു അവസരം നൽകിയതിൽ കാട്ടാക്കടയുടെ സ്വന്തം എം എൽ എ ശ്രീ ഐ ബി സതീഷ് മാമനെ എന്നെ നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ഒരു സാധാരണ കുട്ടി എന്ന നിലയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ജലസമൃദ്ധി എന്ന് പറയുന്ന ഒരു വലിയ പദ്ധതിയുടെ ഭാഗമാകാൻ കഴിഞ്ഞത് തന്നെ ഒരു ഭാഗ്യമാണ്. കാരണം ഞങ്ങൾ പ്ലസ് ടുവിൽ പഠിക്കുമ്പോഴാണ് ജലസമൃദ്ധി പദ്ധതിയുടെ തുടക്കങ്ങളെല്ലാം ആരംഭിക്കുന്നത്. അവിടെ നിന്ന് തുടങ്ങിയ യാത്ര ചെയ്യുന്നത് ആ കാർബൺ ന്യൂട്രൽ സൈക്കിൾ വരെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ശരിക്കും ജലസമൃദ്ധി എന്ന് പറയുന്നത് ജലത്തിന് വേണ്ടി മാത്രമുള്ളൊരു പദ്ധതി ആയിരുന്നില്ല. ഇന്നും അത് ഭൂമിയുടെ സുസ്ഥിര വികസനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു നേർക്കാഴ്ച കൂടിയായി മാറുകയാണ്. അപ്പോൾ ഞാൻ കുട്ടിയായിരിക്കുമ്പോൾ, ഞാൻ പ്ലസ് ടുവിൽ പഠിക്കുമ്പോൾ സ്കൂളിലെ കുട്ടികളെ കൂടി അണിചേർത്തുകൊണ്ട് ജല പാർലമെൻ്റ് എന്ന് പറയുന്ന ഒരു മഹത് സംരംഭത്തിലൂടെയായിരുന്നു ഐ ബി സതീഷ് മാമൻ ജലസമൃദ്ധി എന്ന പദ്ധതി കുട്ടികളുടെ ഇടയിൽ കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നത്. അപ്പോൾ ജലസമൃദ്ധിയുടെ ഭാഗമായിട്ട് ജല പാർലമെൻ്റ് വഴി പല സ്കൂളുകളിലെയും കുട്ടികളെ തിരഞ്ഞെടുക്കുകയും അവരിൽ നിന്ന് ഡിബേറ്റ് കോമ്പറ്റീഷനൊക്കെ നടത്തി അവരുടെ ആശയങ്ങളും അവരുടെ അറിവുകളും കൂടി ചേർത്ത് വെച്ചുകൊണ്ട് സ്കൂളുകളിൽ ഈ പദ്ധതി രൂപീകരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനും ഇതിൻ്റെ ഭാഗമായി എൻ എസ് എസിൻ്റെയും എസ് പി സിയുടെയും വാട്ടർ ക്ലബിൻ്റെയും ഒക്കെ സഹായത്തോടു കൂടി ജലസമൃദ്ധി എന്ന പദ്ധതിയുടെ ഒരു ഭാഗമായി മാറിക്കഴിഞ്ഞിരുന്നു. അപ്പോൾ അന്ന് നമ്മുടെ സ്വന്തം പൊതുവിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ശ്രീ സി രവീന്ദ്രനാഥ് സാറായിരുന്നു അന്ന് ഉദ്ഘാടനം ചെയ്തിരുന്നത്. അപ്പോൾ ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് ഞങ്ങളുടെ സ്കൂളുകളിൽ മഴക്കുഴികൾ എടുത്തു, മാത്രമല്ല വെള്ളം ശുദ്ധീകരിക്കുന്ന പ്ലാന്റുകൾ കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ പഠിച്ചത് മാർനല്ലൂർ സ്കൂളിലാണ്. അപ്പോൾ സ്കൂളിൻ്റെ ഭാഗമായിട്ടുള്ള എസ് പി സിയും എൻ എസ് എസും കൂടി ചേർന്ന് വയലുകളിൽ നമ്മൾ കൃഷി തുടങ്ങി, മാത്രമല്ല വീടുകളിൽ പച്ചക്കറി കൃഷികൾ ആരംഭിക്കാനുള്ള ഒരു മാർഗം കൂടി പറഞ്ഞു കൊടുത്തു. അതിൻ്റെ ഭാഗമായിട്ട് വീടുകളിലുള്ള കിണറ്റിലെ വെള്ളം പരിശോധിക്കുകയും അതിൻ്റെ പി എച്ചിൻ്റെ അളവൊക്കെ എടുത്തിട്ട് അതിലുണ്ടായിട്ടുള്ള രാസവസ്തുക്കളെ നീക്കാനുള്ള മാർഗങ്ങൾ കണ്ടുപിടിച്ച് ആ വെള്ളം ശുദ്ധീകരിക്കുകയൊക്കെ ചെയ്തു. മാത്രമല്ല ഞങ്ങൾ തോടുകൾ വൃത്തിയാക്കി, വാട്ടർ ക്ലബിൻ്റെ സഹായത്തോടു കൂടി തന്നെ ഇനിയും ജലസമൃദ്ധിയുടെ ഭാഗമായിട്ട് ജലത്തിൻ്റെ സ്രോതസ്സുകൾ കണ്ടുപിടിച്ചു. അങ്ങനെ ഒരുപാട് കുട്ടികൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളെ കൊണ്ട് ചെയ്യിക്കാൻ ശരിക്കും ഈ ജലസമൃദ്ധി എന്ന് പറയുന്ന പദ്ധതിയിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി വരുന്നൊരു തലമുറ അറിഞ്ഞിരിക്കേണ്ട ഇനി വറ്റാത്തുറവയ്ക്കായി ജലസമൃദ്ധി എന്ന് പറയുന്ന ആ ഒരു വലിയ ആശയം ഇനി വരുന്നൊരു തലമുറയ്ക്ക് എത്രത്തോളം അവരുടെ കഴിവിൻ്റെ പരമാവധി സമർപ്പിക്കാൻ കഴിയുമോ അത്രത്തോളം നല്ല രീതിയിൽ തന്നെയാണ് ഞാനും എൻ്റെ കൂട്ടുകാരും ഞങ്ങൾ ചേർന്നിരുന്ന ആ ജല പാർലമെൻറ്റിലെ ആ ഒരു ആശയവും നടത്തി വന്നിരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഞങ്ങൾ ചെയ്ത ഓരോ പരിപാടികളും ഓരോ കാര്യങ്ങളും ഇന്നത് കാർബൺ ന്യൂട്രൽ സൈക്കിൾ വരെ എത്തി തീരുമ്പോൾ ഭൂമിയുടെ സുസ്ഥിര വികസനത്തിൽ പങ്കാളിയാകാൻ കഴിഞ്ഞതിലുള്ള സന്തോഷമാണ് ഞാൻ ഇന്നിവിടെ അറിയിക്കുന്നത്. അപ്പോൾ ജലസമൃദ്ധി എന്ന് പറയുന്നത് ശരിക്കും വലിയൊരു സക്സസ് ആയിരുന്നു. കുട്ടികളുടെ ഇടയിൽ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടാക്കാൻ മാത്രമല്ല അതിന് കഴിഞ്ഞത്, ജനങ്ങളുടെ ഇടയിലും നല്ലൊരു അവബോധം കൊണ്ടുവന്ന് ജനങ്ങളുടെ ഇടയിൽ ജലത്തിൻ്റെ പ്രാധാന്യം എന്തെന്ന് പറഞ്ഞു കൊടുക്കാൻ കുട്ടികളായ ഞങ്ങൾക്ക് കഴിഞ്ഞു. അപ്പോൾ ഇനിയും ഇത് കാട്ടാക്കട എന്ന് പറയുന്ന ഈ കൊച്ചു ഗ്രാമത്തിൽ മാത്രം വളരേണ്ട ഒരു പദ്ധതിയല്ല. അപ്പോൾ ഇന്ന് നമുക്കറിയാം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വലിയ രീതിയിൽ തന്നെ ജലസമൃദ്ധിയുടെ ആ ഒരു വളർച്ച വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലോകമെമ്പാടും തന്നെ ജലസമൃദ്ധി എന്ന് പറയുന്ന പദ്ധതിയുടെ ആശയങ്ങളും ആവിഷ്കാരങ്ങളും ഇന്ന് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്നെപ്പോലൊരു സാധാരണ കുട്ടിക്ക് ഇതിലൊരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങൾ ഇനി വരുന്നൊരു തലമുറയാണ് ശരിക്കും ഈ ഭൂമിയുടെ നാഡീനരമ്പിനെ പിടിച്ചു നിർത്തേണ്ടത് എന്നുള്ള ഒരു അവബോധം കൂടിയായിരുന്നു ജലസമൃദ്ധി എന്ന് പറയുന്ന പദ്ധതിയിലൂടെ ഞങ്ങൾക്കുണ്ടായത്. മാത്രമല്ല ഇനിയും വരും തലമുറയ്ക്ക് വേണ്ടിയിട്ട് ഈ ജലത്തിനെ സംരക്ഷിക്കാനുള്ള ജലത്തിനെ സൂക്ഷിക്കാനുള്ള ഈ കാണിക്കുന്ന മനസ്സിനും വലിയൊരു നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഒന്നുകൂടി ഈ ജലസമൃദ്ധിയുടെ സക്സസ് സ്റ്റോറി അവതരിപ്പിക്കാൻ എനിക്കൊരു അവസരം നൽകിയതിൽ ഒരുപാട് നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.